Dear children, accountancy day introduction class 2 ilekku ellavarkkum swagatham. Introduction class 1 ellavarum ketallo alle aarengilum kelkkatho undengil onnu koodi kettittu venam ee class kelkkan. November 1st theedi mudal 12th theedi vare village hotelil nadana business transactions ningal aichu thannu labhichu. Ellavarudeyum sahakaranathinu oru big clap. Okay? ഇനി ഓരോ ട്രാൻസാക്ഷൻസും നടക്കുന്നത് വഴി നമ്മുടെ ആസ്തികളിലും അതായത് അസറ്റ്സ് ബാധ്യതകളിലും അതായത് ലയബിലിറ്റീസിൽ ഉണ്ടാകുന്ന മാറ്റം ഒന്ന് നോക്കാം. നമുക്കറിയാം ബിസിനസ്സിന് സ്വന്തമായി ഒന്നുമില്ല. ബിസിനസ് ഉടമസ്ഥന്റെ കയ്യിൽ നിന്നും ക്രെഡിറ്റേഴ്സിന്റെ കയ്യിൽ നിന്നും ഫണ്ട് സ്വീകരിക്കുകയും ആ ഫണ്ട് വിവിധ ആസ്തികളുടെ രൂപത്തിൽ ബിസിനസ്സിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഏതൊരു ബിസിനസ്സിൻ്റെയും ആസ്തി എന്ന് പറയുന്നത് ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിനും ലയബിലിറ്റീസിനും തുല്യമാണ്. ഈ ഒരു വസ്തുത നമുക്ക് അക്കൗണ്ടിങ് ഇക്വേഷൻ്റെ രൂപത്തിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാം. അതായത് അസറ്റ്സ് ഈക്വൽസ് ലയബിലിറ്റീസ് പ്ലസ് ക്യാപിറ്റൽ. അതായത് ഏതൊരു ബിസിനസ് സ്ഥാപനത്തിൻ്റെയും ആസ്തി എന്ന് പറയുന്നത് അവിടെയുള്ള ആ സ്ഥാപനത്തിൻ്റെ ലയബിലിറ്റീസും അതുപോലെ തന്നെ ക്യാപിറ്റലിനും സമമായിരിക്കും. അത് ചുരുക്കി ഞാൻ എ ഈക്വൽ ടു എൽ പ്ലസ് സി, അതായത് അസറ്റ്സ് ഈക്വൽസ് ലയബിലിറ്റി പ്ലസ് ക്യാപിറ്റൽ. ഇനി നമുക്ക് നമ്മുടെ വില്ലേജ് ഹോട്ടലിലേക്ക് പോകാം. ഞാൻ പറയുന്നു എൻ്റെ വില്ലേജ് ഹോട്ടലിലെ ആസ്തികൾ എന്ന് പറയുന്നത് അതിൻ്റെ ലയബിലിറ്റീസിനും അതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലിനും തുല്യമാണെന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, പ്രൂവ് ചെയ്യണ്ടേ? നമുക്ക് നോക്കാം. അതിനായി ആദ്യം വില്ലേജ് ഹോട്ടലിലെ ഓരോ ട്രാൻസാക്ഷൻസിലും ഉൾപ്പെട്ടിട്ടുള്ള അസറ്റ്സും ലയബിലിറ്റീസും ഐഡൻറ്റിഫൈ ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ട്രാൻസാക്ഷൻ നിങ്ങളെല്ലാവരും എഴുതി അയച്ചു തന്നിരുന്നു. നോക്കിക്കേ, ഇതായിരുന്നില്ലേ ഫസ്റ്റ് ട്രാൻസാക്ഷൻ? നവംബർ 1st തീയതി ജീവ കമൻസ്ഡ് ബിസിനസ് വിത്ത് ക്യാഷ് റുപ്പീസ് 2 lakh ആൻഡ് കമ്പ്യൂട്ടർ വർത്ത് റുപ്പീസ് 25,000. എന്താ അതിൻ്റെ അർത്ഥം? ജീവ ടീച്ചർ നവംബർ 1st 2020 200,000 രൂപ ക്യാഷും 25,000 രൂപ വിലയുള്ള കമ്പ്യൂട്ടറും കൊണ്ടുവന്ന് ബിസിനസ് ആരംഭിച്ചു. വില്ലേജ് ഹോട്ടൽ എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. നമുക്ക് ആദ്യം ഈ ട്രാൻസാക്ഷൻസിലെ അസറ്റ്സും ലയബിലിറ്റീസും ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഏതൊക്കെയാണ് അസറ്റ്സ്? അസറ്റ്സ് ഒക്കെ നിങ്ങൾ വിശദമായിട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു കണ്ടോ. ഇവിടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ക്യാഷ് 200,000 രൂപ ക്യാഷ് കൊണ്ടുവന്നു എന്ന് പറയുന്നത് ആ ബിസിനസ്സിൻ്റെ എന്താണ്? ആസ്തിയാണ് അല്ലേ. അതെന്താണ് ക്യാഷ് എന്ന് പറയുന്നത്? അസറ്റാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ 200,000 രൂപ ക്യാഷ് ആ ഫേമിലുണ്ട്. അതുകൂടാതെ കമ്പ്യൂട്ടർ എന്താണ്? കമ്പ്യൂട്ടറും ഒരു അസറ്റല്ലേ ആ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നാണ്. കമ്പ്യൂട്ടറിനും വാല്യൂ ഉണ്ട്. എത്ര രൂപയുടെയാണ്? 25,000 രൂപയുടെ കമ്പ്യൂട്ടർ. അപ്പോൾ രണ്ട് അസറ്റ് സ്ഥാപനത്തിൽ വന്ന് ഏതൊക്കെയാണ്? ക്യാഷ് വന്നു, കമ്പ്യൂട്ടർ വന്നു. ഇനി അതുപോലെ നോക്കിക്കേ, ബിസിനസ് എന്ന് പറയുന്നതും ഓണറും സെപ്പറേറ്റ് ആണല്ലേ. ഇവിടെ ബിസിനസ്സിന് നമുക്കറിയാം ബിസിനസ്സിന് സ്വന്തമായിട്ടൊന്നുമില്ല. ഇവിടെ ജീവ ടീച്ചറാണ് ഈ അസറ്റ്സ് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിന് ഈ ഓണർക്ക് ഈ ഇത് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും ബിസിനസ്സിനുണ്ട്. അതിനെന്തെന്നാ പറയുന്നത്? ക്യാപിറ്റൽ അല്ലേ. ബിസിനസ് ജീവ ടീച്ചറിന് ഇത് ഈ കൊണ്ടുവന്ന ക്യാഷും കമ്പ്യൂട്ടറും എല്ലാം തിരിച്ചു കൊടുക്കാനും കൂടിയുള്ള ബാധ്യതയുണ്ട്. അപ്പം അതിനെ എന്തെന്ന് വിളിക്കുന്ന? ബിസിനസ്സിൻ്റെ ലയബിലിറ്റിയിൽ ക്യാപിറ്റൽ അല്ലേ, ലയബിലിറ്റിയാണ്. അതിനെ ഇൻവെസ്റ്റ് ചെയ്ത് ഓണർക്ക് കൊടുക്കുവാനുള്ള ലയബിലിറ്റി എന്തെന്നാണ് വിളിക്കുന്നത്? ക്യാപിറ്റൽ എന്ന് പറയുന്നത് അല്ലേ. ലയബിലിറ്റി എന്ന് പറയുന്നത് ഓണേഴ്സ് ഇക്വിറ്റി ഉണ്ട്, ക്രെഡിറ്റേഴ്സ് ഇക്വിറ്റിയും ഉണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലായിരുന്നോ? അതിൽ ഓണർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഓണറോടുള്ള കടപ്പാടാണ് എന്തെന്ന് പറയുന്നത്? ക്യാപിറ്റൽ എന്ന് പറയുന്നത്. പിന്നെ ക്രെഡിറ്റേഴ്സിന് കൊടുക്കാനുള്ളതുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ ലോണാകാം, അല്ല എങ്കിൽ സൺട്രി ക്രെഡിറ്റേഴ്സ് ആകാം. ക്രെഡിറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ സപ്ലയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കടത്തിൽ സാധനങ്ങൾ ഏൽപ്പിച്ചു വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പല ഔട്ട്സൈഡ് ലയബിലിറ്റീസും ആകാം. അപ്പോൾ ഇവിടെ
ബിസിനസ്സിന് ഓണറോടുള്ള ലയബിലിറ്റി, ഓണർ ഇൻവെസ്റ്റ് ചെയ്തു അത് തിരികെ കൊടുക്കണം. അപ്പോൾ ഇവിടെ വരുന്ന അസറ്റ്സ് ലയബിലിറ്റീസും ഏതൊക്കെയാണ്? ഒന്ന് ക്യാഷ് എന്ന് പറയുന്ന ഒരു അസറ്റ്, അതായത് അവിടെ ഇവിടെ ഞാൻ എഴുതുകയാണ്, ക്യാഷ് എന്ന് പറയുന്ന ഒരു അസറ്റ് ഉണ്ട്. അതുപോലെ ഏത് അസറ്റ് വന്നു? കമ്പ്യൂട്ടർ അല്ലേ, കമ്പ്യൂട്ടർ എന്ന അസറ്റ് ഉണ്ട്. പിന്നെ ഒരു ബാധ്യതയും അതോടൊപ്പം ബിസിനസ്സിന് വന്നു. ഏതാണ്? ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ബാധ്യതയും ബിസിനസ്സിന് അതോടൊപ്പം ഉണ്ടായി. ക്ലിയർ? ഇനി നെക്സ്റ്റ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഏതായിരുന്നു? സ്വന്തമായിട്ട് ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ല, വാടകയ്ക്ക് എടുത്തതാണ് അല്ലേ. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ വാടക കൊടുത്തു. പെയ്ഡ് റെൻ്റ് റുപ്പീസ് 15,000, അതായത് 15,000 രൂപ വാടക കൊടുത്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം അല്ലേ. അപ്പോൾ ഇവിടെ 15,000 എന്ന് പറയുന്നത് എന്താണ്? ക്യാഷ് അല്ലേ. അപ്പോൾ ആ ക്യാഷ് എന്ന് പറയുന്ന അസറ്റ്, അതായത് ഇവിടെ 200,000 രൂപ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് എന്തെടുത്ത് കൊടുത്തിരിക്കുന്നത്? വാടക ഇനത്തിൽ 15,000 രൂപ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് വരികയാണ് ഈ ട്രാൻസാക്ഷനകത്ത് ചെയ്തത്. ഇവിടെ ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് എന്ത് ചെയ്തു? ഫെയിമിൽ നിന്ന് പോയി അല്ലേ. അപ്പം ഒരു അസറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഏതാണ്? ക്യാഷാണ്. ക്ലിയർ? അപ്പം ഈ പെയ്ഡ് റെൻ്റ് എന്നുള്ളതിനകത്തെ ഒരു അസറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ക്യാഷാണ്. പിന്നെ ഇനി റെൻ്റ് കൊടുത്തു എന്ന് പറയുമ്പോൾ ബിസിനസ്സിൽ ഒരു എക്സ്പെൻസിന് വേണ്ടി കൊടുത്തതാണ് അല്ലേ. അപ്പോൾ അത്രയും തുക എന്ന് പറയുന്നത് പിന്നെ കുറയുന്നത് ഏതിൽ നിന്നായിരിക്കും? ഓണർക്ക് കൊടുക്കുവാനുള്ള ക്യാപിറ്റലിൽ നിന്നായിരിക്കും. അപ്പോൾ അവിടെ ഇനി ക്യാപിറ്റലിൽ നിന്ന് ഈ 15,000 രൂപ കുറയ്ക്കുകയും കൂടി വേണം. അത് ഞാൻ പ്രോബ്ലം ചെയ്ത് വരുമ്പോൾ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ക്യാഷ് ഉണ്ട്, പിന്നെ നമ്മൾ ക്യാപിറ്റലിൽ നിന്ന് കുറയ്ക്കുന്ന കാര്യം ഞാൻ പിന്നീട് ഒന്നുകൂടി പറഞ്ഞുതരാം. ക്ലിയർ? ഇനി മൂന്നാം തീയതി പർച്ചേസ്ഡ് ഫർണിച്ചർ ഓൺ ക്രെഡിറ്റ് ഫ്രം നെല്ലിമോട്ടിൽ ഫർണിച്ചർ മാർട്ട് റുപ്പീസ് 15,000. എന്താ അതിൻ്റെ അർത്ഥം? ആ നെല്ലിമോട്ടിൽ ഫർണിച്ചർ മാർട്ടിൽ നിന്നും 15,000 രൂപയുടെ ഫർണിച്ചർ കടത്തിൽ വാങ്ങിച്ചു. മനസ്സിലായോ? ഇവിടെ ക്യാഷ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല, 15,000 രൂപ കടത്തിലാണ്. അതായത് ഞാൻ പഠിപ്പിച്ചു വിട്ട ഒരു കൊച്ചിൻ്റെ കടയായിരുന്നു അതല്ലേ. അവിടെ നിന്ന് ഞാൻ 15,000 രൂപ കടത്തിലാണ് ഈ ഫർണിച്ചർ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് വന്ന ഒരു അസറ്റ് ഏതാണ്? ദാ ഈ ഫർണിച്ചർ അല്ലേ. ഫർണിച്ചർ വന്നു ഒരു അസറ്റ്. ഇനി ഇവിടെ നോക്കിക്കേ, ക്യാഷ് പോയിട്ടില്ല, പക്ഷേ പകരം ഒരു ലയബിലിറ്റി ഇവിടെ വന്നു. ഏതാണത്? ക്രെഡിറ്റേഴ്സ് അല്ലേ. ഈ നെല്ലിമൂട്ടിൽ ഫർണിച്ചർ മാർട്ട് എന്ന് പറയുന്നത് വില്ലേജ് ഹോട്ടലിനെ സംബന്ധിച്ച് ആരാണ്? ക്രെഡിറ്ററാണ് അല്ലേ. അതായത് വില്ലേജ് ഹോട്ടല് നെല്ലിമൂട്ടിൽ ഫർണിച്ചർ മാർട്ടിന് 15,000 രൂപ കൊടുക്കാനുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇതെന്താണ്? വില്ലേജ് ഹോട്ടലിനെ സംബന്ധിച്ച് ലയബിലിറ്റി ആണല്ലേ. അതായത് ഈ ലയബിലിറ്റി എന്തെന്നാണ് വിളിക്കുന്നത്? ക്രെഡിറ്റർ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ പല ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് കാണും. ഇപ്പോൾ ഇത് ഒരാളുടെ, അതുപോലെ പലത് വരുന്നുണ്ടെങ്കിൽ അവരെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ക്രെഡിറ്റേഴ്സ് എന്നുള്ള ഹെഡിൽ നമ്മൾ എഴുതുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെ പ്രത്യേകിച്ച് പേര് പറയുന്നുണ്ടെങ്കിൽ ആയിരിക്കും അത് മിക്കവാറും ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആയിരിക്കും കേട്ടോ. അല്ലാതെ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വാങ്ങിക്കുന്നവരുടെ എല്ലാവരുടെയും പേരെഴുതി വയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്ന് ശ്രദ്ധിച്ചോളണം. ക്യാഷ് ട്രാൻസാക്ഷൻ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു മാർഗമാണ് കേട്ടോ. പിന്നെ ക്യാഷ് റിസീവ്ഡ് അല്ലെങ്കിൽ പെയ്ഡെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ക്യാഷ് ട്രാൻസാക്ഷൻ ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഇല്ല, ക്യാഷ് റിസീവ്ഡ് പെയ്ഡെന്നൊന്നും ഇല്ല, ഏതെങ്കിലും വ്യക്തികളുടെ പേരോ സ്ഥാപനത്തിൻ്റെ പേരോ ഒക്കെ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് ട്രാൻസാക്ഷനും ആയിരിക്കും. അപ്പം ഇവിടെ വരുന്ന അസറ്റ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? അസറ്റ് എന്ന് പറയുന്നത് ഫർണിച്ചറാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഫർണിച്ചറാണ് ഒരു അസറ്റ് ഫെയിമിലേക്ക് വന്നത്. പിന്നെ വന്നത് എന്താണ്? ലയബിലിറ്റി ആണ്. ലയബിലിറ്റി ഏതാണ്? ക്രെഡിറ്റേഴ്സാണ്. ക്ലിയർ? ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്ന ലയബിലിറ്റിയും ഫർണിച്ചർ എന്ന് പറയുന്ന അസറ്റും. നാലാം തീയതി പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് റുപ്പീസ് 20,000. 20,000 രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു. ഗുഡ്സ് അല്ലേ. ഗുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗുഡ്സ് എപ്പോഴും നമ്മൾ സ്റ്റോക്ക് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഗുഡ്സ് എന്നും ഗുഡ്സ് അക്കൗണ്ട് എന്നൊന്നും നമ്മൾ പറയില്ല. ഗുഡ്സ് വാങ്ങിക്കുന്നത് നമ്മൾ ഏത് എന്താ പറയുന്നത്? സ്റ്റോക്ക് എടുക്കാൻ പോകാമെന്നല്ലേ പറയുന്നത് അല്ലേ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു അസറ്റ് അല്ലേ. ഗുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുന്ന എന്തെന്ന് എഴുതാവുള്ളൂ, സ്റ്റോക്ക് എന്നാണ് അസറ്റിൻ്റെ പേര് എഴുതാവുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്യാഷ് കൊടുത്താണ് വാങ്ങിച്ചല്ലേ. അപ്പോൾ ഇവിടെയുള്ള രണ്ട് അസറ്റുകൾ ഏതൊക്കെയാണ്? ക്യാഷ് എന്ന് പറഞ്ഞാൽ 20,000 രൂപ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, പകരം ഏത് അസറ്റ് വന്നു? സ്റ്റോക്ക് എന്ന് പറയുന്ന അസറ്റ് വന്നു. അപ്പോൾ ഈ ട്രാൻസാക്ഷനകത്തെ രണ്ട് അസറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ക്യാഷ് പോവുകയാണ് ചെയ്ത്, പകരം എന്ത് വന്നു? സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ. ക്യാഷും സ്റ്റോക്കുമാണ്. നെക്സ്റ്റ്, ബോട്ട് ഫർണിച്ചർ ഫോർ റുപ്പീസ് 10,000.
പതിനായിരം രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങി അല്ലേ. വീണ്ടും ആ കടയിൽ ചെന്നു, അത് ഞാൻ ക്യാഷ് കൊടുത്താൽ വാങ്ങിച്ചത്, ക്രെഡിറ്റിനൊന്നും പറയുന്നില്ല കണ്ടോ. അവിടെ ഒക്കെ സ്ഥാപനത്തിൻ്റെ പേരും പറയുന്നില്ല, ക്രെഡിറ്റ് എന്നൊന്നും പറയുന്നില്ല. അപ്പം ബോട്ട് ഫർണിച്ചർ ഫോർ റുപ്പീസ് 10,000 എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ക്യാഷ് പർച്ചേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഫർണിച്ചർ എന്ന് പറയുന്ന അസറ്റ് അവിടെ വന്നു, ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് അവിടെ പോയി അല്ലേ. അപ്പോൾ ഈ ട്രാൻസാക്ഷനകത്ത് രണ്ട് അസറ്റ് എന്ന് പറയുന്നത് ഏതൊക്കെ തന്നെയാണ്? ക്യാഷും ഫർണിച്ചറും. അതായത് ക്യാഷ് പോയി, ഫർണിച്ചർ വന്നു. ഇനി 6-ാം തീയതി റിസീവ്ഡ് ലോൺ ഫ്രം ബാങ്ക് ₹50,000. ആ എനിക്ക് ബാങ്ക്, ഞാൻ ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ക്യാഷിൻ്റെ ആവശ്യം വരുമെന്നറിയായിരുന്നു. ഞാൻ ബാങ്കിൽ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6-ാം തീയതി ആയപ്പോഴത്തേക്കിനും ആ ബാങ്ക് ലോൺ എനിക്ക് സാങ്ഷനായി കിട്ടി, ക്യാഷ് വന്നു. എത്ര രൂപയാണ് കിട്ടിയിരിക്കുന്നത്? 50,000 രൂപ ബാങ്കിൽ നിന്ന് ലോൺ എമൗണ്ട് കിട്ടിയെന്ന് പറയുമ്പോൾ ഏത് ആണ് അവിടെ വന്നിരിക്കുന്നത്? ക്യാഷ് അല്ലേ. 50,000 രൂപ ക്യാഷ് അവിടെ വന്നു. അതോടൊപ്പം ഒരു ലയബിലിറ്റിയും അവിടെ വന്നു. എന്താ? ബാങ്ക് ലോൺ അല്ലേ. ബാങ്ക് ലോൺ എന്ന് പറയുന്നത് ബിസിനസ്സിനെ സംബന്ധിച്ച് എന്താണ്? ബാധ്യതയാണ് അല്ലേ. 50,000 രൂപ ക്യാഷ് വന്നു. അപ്പോൾ ഇവിടെയുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത് അസറ്റായിട്ട് വന്നിരിക്കുന്നത് ക്യാഷാണ്, 50,000 രൂപ. അതോടൊപ്പം ഒരു ലയബിലിറ്റിയും വന്നു. ഏതാണ്? ബാങ്ക് ലോൺ. അപ്പം ക്യാഷും ബാങ്ക് ലോണും. ഓക്കെ. നെക്സ്റ്റ് 7-ാം തീയതി സോൾഡ് ഗുഡ്സ് കോസ്റ്റ് ₹15,000 ഫോർ ₹18,000. എന്താ ഇതിൻ്റെ അർത്ഥം? 15,000 രൂപ കോസ്റ്റ് വരുന്ന സാധനങ്ങൾ 18,000 രൂപയ്ക്ക് ഞാൻ വിറ്റു. കച്ചവടം നടത്തി അല്ലേ. ഞാൻ സെയിൽസ് നടത്തുന്നത്, ഞാൻ ലാഭം കിട്ടത്തിലാണല്ലോ വിൽക്കുള്ളൂ, എനിക്ക് ലാഭം നേടാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ 15,000 രൂപ മുടക്കുള്ള സാധനം ആ വിലയ്ക്ക് ഏതായാലും ഞാൻ കൊടുക്കത്തില്ലല്ലോ നോർമലി. അപ്പോൾ എത്ര രൂപയ്ക്ക് വിറ്റിരിക്കുന്നു? 18,000 രൂപയ്ക്ക്. അപ്പം നോക്കിക്കേ ഇവിടെ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്. 18,000 രൂപ ക്യാഷ് കിട്ടിയില്ലേ കയ്യിലോട്ട്. അപ്പോൾ ഒരസറ്റ് ക്യാഷ് 18,000 വന്നു. സോൾഡ് ഗുഡ്സ്, അതായത് സാധനങ്ങൾ വിറ്റു. വിറ്റപ്പോൾ ഗുഡ്സ് പോയി എന്ന് പറയുമ്പോൾ എന്താ? സ്റ്റോക്കിൽ നിന്ന് 15,000 രൂപയുടെ സാധനങ്ങളല്ലേ പോയത്. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് എന്ന് പറയുന്ന അസറ്റ് ഫെയിമിൽ നിന്ന് പോയി. 15,000 രൂപയുടെ സ്റ്റോക്ക് കുറഞ്ഞു, കാരണം അത് വിറ്റു അല്ലേ. പിന്നെ ഈ ഇടപാടിൽ ഒരു 3,000 രൂപ ലാഭം വരുന്നുണ്ട് അല്ലേ. ആ ലാഭം ആർക്കുള്ളതാണ്? ഓണർക്കുള്ളതാണ് അല്ലേ. അപ്പോൾ ആ 3,000 രൂപ ഓണർക്ക് കൊടുക്കുന്ന, ബിസിനസ് ഓണർക്ക് കൊടുക്കുന്നത് എന്തെന്നാ പറയുന്നത്? തിരിച്ചു കൊടുക്കേണ്ടത് ക്യാപിറ്റൽ. അപ്പോൾ ആ 3,000 രൂപ ലാഭം ഏതിൻ്റെ കൂടെ കൂട്ടണം? ക്യാപിറ്റലിൻ്റെ കൂടെ കൂട്ടി എഴുതണം. ഇവിടെ പ്രോഫിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന അസറ്റ് എന്ന് പറയുന്നത് വിറ്റപ്പോൾ ക്യാഷ് വന്നു, വിറ്റപ്പോൾ നമ്മുടെ സ്റ്റോക്ക് കുറഞ്ഞു പോയി, പിന്നെ ഒരു 3,000 രൂപ എന്ത് കിട്ടിയിട്ടുണ്ട്? പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എന്തിൻ്റെ കൂടെ ആഡ് ചെയ്യണം? ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ. ഇനി 8-ാം തീയതി ബോട്ട് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ് ഫ്രം സുലഭ സൂപ്പർ മാർക്കറ്റ് ₹10,000. ആ സുലഭ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു 10,000 രൂപയുടെ സാധനങ്ങൾ, ഗുഡ്സ് അതായത് സ്റ്റോക്ക് എടുത്തുകൊണ്ട് വന്നു അല്ലേ. 10,000 രൂപയുടെ സാധനങ്ങൾ നോക്കിക്കെ എങ്ങനെയാണ്? ക്രെഡിറ്റ് എന്നാണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരും പറയുന്നുണ്ട്, സുലഭ സൂപ്പർ മാർക്കറ്റ് അല്ലേ. അപ്പോൾ ഇവിടെ ഏത് അസറ്റാണ് വന്നത്? സ്റ്റോക്ക് വന്നു. സ്റ്റോക്ക് എന്ന് പറയുന്ന അസറ്റ് വന്നു. ഇവിടെ ക്യാഷ് ഒന്നും പോയിട്ടില്ല, കാരണം എങ്ങനെയാണ്? ഇത് ക്രെഡിറ്റിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരാ പിന്നെ വന്നിരിക്കുന്നത്? ക്രെഡിറ്ററാണ്. സുലഭ സൂപ്പർ മാർക്കറ്റ് വില്ലേജ് ഹോട്ടലിനെ സംബന്ധിച്ച് ആരാണ് ഇവിടെ? ക്രെഡിറ്ററാണ്. ക്ലിയർ? അപ്പോൾ ഇവിടെ സ്റ്റോക്ക് വരികയും ചെയ്തു, ഒരു ലയബിലിറ്റിയും അതോടൊപ്പം വരികയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന അസറ്റ് എന്ന് പറയുന്നത് സ്റ്റോക്ക്, അതോടൊപ്പം വന്നു ചേർന്ന ഒരു ലയബിലിറ്റി എന്ന് പറയുന്നത് ക്രെഡിറ്റേഴ്സ്. ക്ലിയർ? ഇനി 9-ാം തീയതി റിസീവ്ഡ് കമ്മീഷൻ ₹5,000. എൻ്റെ ബിസിനസ്സിലെ ഞാൻ നടത്തിയ ഒരു ഇടപാടിൽ നിന്നും എനിക്കൊരു 5,000 രൂപ കമ്മീഷൻ കിട്ടി. റിസീവ്ഡ് അതിൻ്റെ അർത്ഥം എന്താണ്? കിട്ടി, കമ്മീഷൻ കിട്ടി. 5,000 രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ 5,000 ക്യാഷ്. അപ്പോൾ വന്ന അസറ്റ് ഏതാണ്? ക്യാഷാണ് അല്ലേ. അപ്പോൾ 5,000 രൂപ ക്യാഷ് വന്നു, ഫേമിലേക്ക് വന്നതാണ്. അത് ആർക്കുള്ളതാണ്? ഓണർക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഓണർക്ക് കൊടുക്കാനുള്ള ക്യാപിറ്റലിൻ്റെ കൂടെ ഈ കിട്ടിയ കമ്മീഷനും കൂടി നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. ക്ലിയർ? അപ്പോൾ ഇവിടെ വരുന്ന
അസറ്റ് എന്ന് പറയുന്നത് ക്യാഷ് ആണ്. പിന്നെ നമ്മൾ അത് എവിടെയാണ് കാണിക്കേണ്ടത്? ഈ കിട്ടിയ ക്യാഷ് ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് ചെയ്ത് കാണിക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ്, പെയ്ഡ് സാലറി റുപ്പീസ് 10,000. 10,000 രൂപ സാലറി കൊടുത്തു. ആ സാലറി കൊടുത്തു എന്ന് പറയുമ്പോൾ കയ്യിൽ നിന്ന് എന്തു പോയി? ക്യാഷ് പോയി. അപ്പോൾ പോയ ഒരു അസറ്റ് എന്ന് പറയുന്നത് ക്യാഷാണ്. ക്യാഷ് പോയി, അപ്പം പിന്നെ അത് എവിടെയാണ് പിന്നെ കുറയ്ക്കാൻ പറ്റുന്നത്? ക്യാപിറ്റലിൽ അല്ലേ. അത്രയും കുറച്ചിനി ഓണർ കൊടുത്താൽ, കാരണം അത്രയും ബിസിനസ്സിലെ എക്സ്പെൻസ് അല്ലെങ്കിൽ ബിസിനസ്സിലെ സാലറി ഇനത്തിൽ അത്രയും കൊടുത്തതാണ്. അപ്പം ഇനി അത് കുറച്ചേ ആർക്ക് കൊടുക്കുകയുള്ളൂ? ഓണർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പം ഇത് സാലറി എന്ത് ചെയ്യണം? ക്യാപിറ്റലിൽ നിന്ന് മൈനസ് ചെയ്യണം. നെക്സ്റ്റ്, സോൾഡ് ഗുഡ്സ് കോസ്റ്റ് ₹1,004.800. ആ നോക്കി, എവിടെ ഒരു പണി കിട്ടി. 11-ാം തീയതി വൈകുന്നേരമായിട്ടും കുറച്ച് സാധനം വിറ്റ് പോകാതെ അവിടെ ഇരിപ്പുണ്ടായിരുന്ന 1,000 രൂപയുടെ ഫ്രൈഡ് റൈസും സാധനങ്ങളൊക്കെ അല്ലേ. ഞാൻ നോക്കിയപ്പം ഒരു കസ്റ്റമർ വന്നു, അവനത് വലിയ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഇത് 800 രൂപയ്ക്ക് എടുത്തോ, 1,000 രൂപയുടെ സാധനമാണ്, ലാസ്റ്റ് ബോക്സാണ് എടുത്തോളാൻ പറഞ്ഞാൽ നിർബന്ധിച്ചു. അങ്ങനെ 1,000 രൂപ കോസ്റ്റ് വരുന്ന സാധനം ഞാൻ 800 രൂപയ്ക്ക് വിൽക്കുന്നു. കാരണം അത് വിറ്റ് പോയില്ലെങ്കിൽ 1,000 രൂപയെ എനിക്ക് നഷ്ടമാവും. അതിലും വേദം 200 രൂപ നഷ്ടം സഹിച്ചിട്ടാണേലും വേണ്ടില്ല, 800 രൂപ കിട്ടുമല്ലോ എന്ന് കരുതി ഞാൻ ആ സാധനം വിറ്റു. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വരുന്നത്? വിറ്റപ്പോൾ 800 രൂപ ക്യാഷ് വന്നു. അപ്പോൾ വന്ന ഒരു അസറ്റ് ക്യാഷ്. പിന്നെ സോൾഡ് ഗുഡ്സ് ആണ്, ഗുഡ്സ് വിറ്റപ്പോൾ സ്റ്റോക്കിൽ നിന്ന് കുറഞ്ഞു പോയി അല്ലേ. പിന്നെ ഈ ട്രാൻസാക്ഷനകത്ത് എനിക്ക് ലാഭമല്ല, അതായത് 1,000 രൂപയുടെ സാധനം ഞാൻ 800 രൂപയ്ക്ക് വിൽക്കുകയാണ് ചെയ്തത്. ഇവിടെ എനിക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു 200 രൂപ ലോസാണ് എനിക്കിവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ക്യാഷ് 800 രൂപ കിട്ടി. അപ്പം വന്ന അസറ്റ് ക്യാഷ്, അപ്പോൾ ഒരു അസറ്റ് കുറഞ്ഞു. ഏതാണ്? സ്റ്റോക്കിൽ 1,000 രൂപയുടെ സ്റ്റോക്ക് കുറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി അവിടെ എനിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇനി എവിടെ നിന്ന് കുറച്ച് കാണിക്കും? ക്യാബ് അത് കുറച്ചേ ഞാൻ ഓണർക്ക് കൊടുക്കുകയുള്ളൂ. ക്ലിയർ? ഇനി നെക്സ്റ്റ്, 12-ാം തീയതി സോൾഡ് ഗുഡ്സ് കോസ്റ്റിംഗ് ₹1,500 ഓൺ ക്രെഡിറ്റ് ടു രാമു ₹4,2,000. അതായത് 1,500 രൂപ വിലയുള്ള സാധനം രാമുവിന് 2,000 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ ഇവിടെ ക്രെഡിറ്റിലാണ് കേട്ടോ. എങ്ങനെയാണ് വിറ്റിരിക്കുന്നത്? ക്രെഡിറ്റിലാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? ഒന്ന് സോൾഡ് ഗുഡ്സ് ആണ്. അപ്പോൾ എവിടെ നിന്നാണ് കുറയുന്നത്? സ്റ്റോക്കിൽ നിന്ന് 1,500 രൂപയുടെ സാധനം പോയി ഇല്ലേ. പകരം ക്യാഷ് ഇവിടെ വന്നില്ല, പകരം രാമു ആരാണ്? 2,000 രൂപ വന്നു എന്ന് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ക്യാഷിനല്ല വിറ്റത്. കാരണം ഇവിടെ രാമു എന്ന് പറയുന്നത് ഡെറ്ററാണ് അല്ലേ, നമ്മൾ കടത്തിൽ വിറ്റതാണ്. അപ്പോൾ രാമു നമ്മളെ സംബന്ധിച്ച് ആരാണ്? വില്ലേജ് ഹോട്ടലിനെ സംബന്ധിച്ച് ഡെറ്ററാണ്. അപ്പോൾ ഇവിടെ ക്യാഷിന് പകരം വരുന്ന അസറ്റ് ഏതാണ്? ഡെറ്ററാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഏത് പോകുന്നു? സ്റ്റോക്ക് പോകുന്നു. സ്റ്റോക്കാണ് ഒരു അസറ്റ്. പിന്നെ ഏതാണ്? ഡെറ്റർ എന്ന് പറയുന്ന അസറ്റ് വരുന്നു, സ്റ്റോക്ക് എന്ന് പറയുന്ന അസറ്റ് അവിടെ കുറയുന്നു. അപ്പോൾ ഇവിടെ നോക്കിക്കാൻ, 1,500 രൂപയുടെ സാധനമായിരുന്നു, 2,000 രൂപയ്ക്കാണ് ഞാൻ വിറ്റത്. അപ്പോൾ ഈ ഇടപാടിൽ എനിക്ക് എന്തുണ്ട്? ഒരു 500 രൂപ പ്രോഫിറ്റും വരുന്നുണ്ട് അല്ലേ. 500 രൂപ ലാഭം കിട്ടി. ഈ ലാഭം ആർക്കുള്ളതാണ്? ഇത് ഓണർക്കുള്ളതാണ്. അപ്പോൾ ഓണർക്ക് കൊടുക്കാനുള്ള നമ്മൾ എന്നാന്ന് പറഞ്ഞ് എഴുതുന്നത് ക്യാപിറ്റൽ. അപ്പോൾ ഈ പറയുന്ന 500 രൂപ എന്ന് പറയുന്നത് ഓണർക്ക് കൊടുക്കാനുള്ള ക്യാപിറ്റലിൻ്റെ കൂടെ എന്ത് ചെയ്തേക്കണം? കൂട്ടിയേക്കണം. അപ്പം ഇങ്ങനെയാണ് ഓരോ ട്രാൻസാക്ഷൻസിൻ്റെയും ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ ഞാനിത് പറഞ്ഞോന്ന് വിട്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പെയ്ഡ് റെൻറ്റിൻ്റെ അറിയാമല്ലോ, അതായത് ക്യാഷാണ് പോയത്. അപ്പോൾ ഇവിടെ ക്യാഷ് പോകുമ്പോൾ അത്രയും എമൗണ്ട് ക്യാഷിൽ നിന്ന് പോയി. അത് എവിടെ നിന്ന് നമ്മൾ കുറച്ച് കാണിക്കേണ്ടത്? ക്യാപിറ്റലിൽ നിന്ന് കേട്ടോ. അപ്പം ക്യാപിറ്റലിൽ നിന്ന് അതെന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അത്ര റെൻറ്റായിട്ട് കൊടുത്തതല്ലേ അത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇത്രയും നേരം ഈ ട്രാൻസാക്ഷനിൽ നിന്നെല്ലാം നമുക്ക് വന്നിട്ടുള്ള അസറ്റ്സ് ലയബിലിറ്റീസ് ഞാനൊന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, നോക്കുക. അപ്പോൾ എന്തൊക്കെ അസറ്റ്സ് ഉണ്ട്? ഒന്ന് ക്യാഷ് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കിയെന്നാൽ നമുക്കറിയാം ഇവിടെ എല്ലാ അസറ്റുകളും ഇവിടെ വന്നിട്ടുള്ള ലയബിലിറ്റീസും എല്ലാം ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ എല്ലാത്തിനെയും ഞാൻ തരം തിരിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നതാണ്. അതായത് ക്യാഷ് എന്ന് പറയുന്ന ഒരു അസറ്റുണ്ട്,
കമ്പ്യൂട്ടർ എന്ന് പറയുന്ന മറ്റൊരു അസറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫർണിച്ചർ വാങ്ങിച്ചിട്ടുണ്ട്, സ്റ്റോക്കുണ്ട്, ഡെറ്റേഴ്സ് ഉണ്ട്. ഇത്രയുമാണ് വില്ലേജ് ഹോട്ടലിൻ്റെ 12-ാം തീയതി വരെ നടത്തിയ ട്രാൻസാക്ഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള അസറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇത്രയും ദിവസത്തെ ട്രാൻസാക്ഷനിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ലയബിലിറ്റീസാണിത്. അതെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ബാങ്ക് ലോണുണ്ട്, ക്രെഡിറ്റേഴ്സ് ഉണ്ട്, ക്യാപിറ്റൽ ഉണ്ട്. ബാങ്ക് ലോണ്, ബാങ്കിൽ നിന്ന് 50,000 രൂപ ലോൺ എടുത്തതുണ്ട്, പിന്നെ ക്രെഡിറ്റേഴ്സ് ഉണ്ട്, ക്യാപിറ്റൽ. ഇത്രയുമാണല്ലോ ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താണ് കണ്ടുപിടിച്ചത്? വില്ലേജ് ഹോട്ടലിൻ്റെ 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നടത്തിയ ട്രാൻസാക്ഷൻസിൻ്റെ നിന്നും ഓരോ ട്രാൻസാക്ഷൻസിൻ്റെയും അസറ്റ്സും ലയബിലിറ്റീസും ഒക്കെ നമ്മൾ തരംതിരിച്ചെടുത്തു. ഇനി എനിക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞു എൻ്റെ അസറ്റ്സും ലയബിലിറ്റീസും എങ്ങനെയാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അസറ്റ്സ് എന്ന് പറയുന്നത് എൻ്റെ ലയബിലിറ്റിക്കും ക്യാപിറ്റലിനും തുല്യമാണെന്ന്. അതായത് ഈ അസറ്റ്സിൻ്റെ വാല്യൂ എല്ലാം ടോട്ടൽ ചെയ്യുമ്പോഴും ഈ ലയബിലിറ്റീസ് എല്ലാം ടോട്ടൽ ചെയ്യുമ്പോഴും എങ്ങനെ വരണം? ഈക്വലായിട്ട് വരണം. അപ്പം ഞാൻ ഇനി പ്രൂവ് ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ അത് പ്രൂവ് ചെയ്യുന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പം നമ്മൾ അസറ്റ്സും ലയബിലിറ്റീസും എല്ലാം തരം തിരിച്ചെടുത്തു കേട്ടോ. പിന്നെ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇത് പ്രൂവ് ചെയ്യാം, എൻ്റെ അസറ്റ്സ് എന്ന് പറയുന്നത് ഈക്വൽ ടു ലയബിലിറ്റീസ് പ്ലസ് ക്യാപിറ്റൽ ആണെന്ന് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. ഓക്കെ, ബൈ, ഹാവ് എ നൈസ് ഡേ.